ഹായ്, എൻ്റെ പേര് വരുന്നതാണ്. അപ്പോൾ ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ഹോമറിനെ കുറിച്ചാണ്. അപ്പോൾ ഹോമർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രീക്ക് മിത്തോളജിയിലുള്ള ഇലിയഡും ഒഡീസിയും, അതായത് ഗ്രീക്ക് മിത്തോളജി ഇലിയഡും ഒഡീസിയും വല്ലാത്ത ഇൻഫ്ലുവൻസ് ആണ്. കാരണം അതിപ്പോൾ ഇവിടെ ഇന്ത്യയിലെ രാമായണവും മഹാഭാരതവും ഒക്കെ പോലെയാണ്. അപ്പോൾ ഹോമർ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വലിയൊരു പോയറ്റായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഹോമർ ജീവിച്ചിട്ടുണ്ടായിരുന്നു എന്നതിന് വലിയ തെളിവില്ല എന്നുള്ളതാണ്. അപ്പോൾ അതേപോലെ തന്നെയല്ല, ഈ ഇലിയഡും ഒഡീസിയും എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നടന്നൊരു കാര്യമല്ല എന്നും ഉണ്ട്, എന്നും ഒരു ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഹോമർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോമർ ഒരു ബ്ലൈൻഡ് ആയിരുന്നു, അതായത് കണ്ണ് കാണില്ലായിരുന്നു മൂപ്പരിക്ക്. അതേപോലെ തന്നെ മൂപ്പര് ജീവിച്ചിരുന്ന 8th century BC. അപ്പോൾ അതിന് അയാൾ ജീവിച്ചിരുന്ന കാലഘട്ടവും ഈ ട്രോജൻ വാർ നടന്നു എന്ന് പറയപ്പെടുന്ന കാലഘട്ടവും നമ്മൾ മാച്ച് ഇല്ല. കാരണം രണ്ട് ഇയാൾ ജീവിച്ചിരുന്നത് 8th century ആണെങ്കിൽ 500 വർഷം കഴിഞ്ഞിട്ടാണ് ഈ ട്രോജൻ വാർ സംഭവിക്കുന്നത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ആക്യുറേറ്റ് അല്ല എന്ന് അതുകൊണ്ടാണ് പറയാൻ കാരണം മെയിനായിട്ട്. അപ്പോൾ ഈ ഇലിയഡും ഒഡീസിയും മെയിനായിട്ട് മോഡേൺ ലിറ്ററേച്ചറിനെ കൃത്യമായി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് എപ്പിക് പോയമാണ് ഇലിയഡും ഒഡീസിയും എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതിൽ പല ഗ്രീക്ക് ദൈവങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ പലരും ടീമായിട്ട് പല ദൈവങ്ങളും ടീമായിട്ട് ഫൈറ്റ് ചെയ്യുന്ന ഒരു കഥയൊക്കെയാണ് ഇലിയഡും ഒഡീസിയും എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ സ്പേസ് ഒഡീസി എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഏറ്റവും ഫേമസ് ആയ വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഹോമേഡ് ഏറ്റവും ഫേമസ് ആയ വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രോജൻ ഹോർസ് ആണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഈ ഇലിയഡിൻ്റെ, അതായത് ഇലിയഡോ ഒഡീസിയോ ഹോമർ എഴുതിയതല്ല. മൂപ്പര് ബ്ലൈൻഡ് ആയതുകൊണ്ട് തന്നെ മൂപ്പർക്ക് എഴുതാനുള്ള കഴിവുണ്ടായിരുന്നില്ല. അത് മൂപ്പര് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് പറയുമായിരുന്നു. അപ്പോൾ അത് പിന്നീട് സെഞ്ചുറീസ് കഴിഞ്ഞാണ് പിന്നെ അത് ഇലിയഡും ഒഡീസിയും എഴുതി വെക്കുന്നത്. അപ്പോൾ അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഏറ്റവും കൂടുതൽ ഫേമസ് ആയ വർക്കാണ് ഈ ട്രോജൻ വാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ട്രോജൻ വാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രോയ് എന്ന നഗരത്തിൽ നടക്കുന്ന യുദ്ധമാണ് ട്രോജൻ വാർ എന്ന് പറയുന്നത്. അത് ഗ്രീക്ക് മിത്തോളജിയിൽ വലിയൊരു ടേണിംഗ് പോയിന്റ് ഉള്ള ഇതാണ് ട്രോജൻ വാർ എന്ന് പറയുന്നത്. ട്രോജൻ വാറിനെ പറ്റി നിങ്ങൾ ധാരാളം കേട്ടിട്ടുണ്ടാവും. കാരണം ട്രോജൻ വാർ എന്ന് പറയുമ്പോൾ ഈ ഗ്രീക്സ് തോറ്റുകൊണ്ടിരിക്കുകയാണ്. ഈ ഇലിയഡിലാണ് ഈ ട്രോജൻ വാറിനെ കുറിച്ച് പരാമർശിക്കുന്നത്. അപ്പോൾ ഗ്രീക്സ് യുദ്ധം തോറ്റുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് യുദ്ധം ജയിക്കാൻ ഈ ട്രോയ് എന്ന രാജ്യത്തിനെതിരെ ജയിക്കാനുള്ള ഒരു ശേഷി ഇല്ലാതെ വരികയും പിന്നീട് അവരൊരു ടെക്നിക്ക് ഉപയോഗിക്കുകയും, അതായത് ടെക്നിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രോയ് വലിയൊരു ട്രോജൻ ഹോർസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ഹോർസ് ഉണ്ടാക്കി വെച്ചിട്ട് അതിനുള്ള കുറച്ച് സോൾജേഴ്സൊക്കെ അവരെ കയറ്റി വെച്ചു. എന്നിട്ട് അത് ആ ട്രോയ് സിറ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയി വെക്കും. അപ്പോൾ അത് വല്ലാത്തൊരു വർക്കാണ്. അപ്പോൾ അവർ വിചാരിച്ചു, ട്രോയിലെ സൈനികരെ വിചാരിച്ചു അത് ഈ ഗ്രീക്കുകാർ അവിടെ ഇട്ടിട്ട് പോയതായിരിക്കും എന്ന് വിചാരിച്ചു. എന്നിട്ട് പിന്നെ ഈ ട്രോജൻ ഹോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് 10-30 ആൾക്കാരുടെ ഉള്ളിൽ. അപ്പോൾ പക്ഷെ അത് അധികം ആൾക്കാർക്ക് അറിയില്ലല്ലോ. കാരണം ഒരു ജസ്റ്റ് ഒന്ന് ഒരു വലിയൊരു മഴ കുതിരയാണ്. അപ്പോൾ അത് കാണാൻ ഭയങ്കര അട്രാക്റ്റീവ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ഈ ട്രോയ് സിറ്റിക്കുള്ള ഉള്ളിൽ കൊണ്ടുപോവാണ് ഈ ട്രോജൻ ഹോസിന്. അപ്പോൾ ഈ ട്രോയ് സിറ്റിക്കുള്ള കൊണ്ടുപോവാൻ ഇത്, അതായത് ഈ വാള്, അതായത് ട്രോയ് സിറ്റിയുടെ വാളൊന്നും മതിലുകളൊന്നും സമ്മതിക്കുന്നില്ല. കാരണം അത് വളരെ ചെറുതായിരുന്നു. അപ്പോൾ പല മതിലുകളും പൊളിച്ചിട്ടാണ് ഈ ട്രോജൻ ഉള്ളിൽ ആക്കുന്നത്. അപ്പോൾ ഈ കുറച്ച് നേരം രാത്രിയാകുമ്പോൾ ഈ ട്രോജൻ ഹോസിൽ നിന്ന് ഉള്ളിൽ നിന്ന് സൈനികരെ ഇറങ്ങി വരികയും പിന്നീട് ഈ വലിയ വാളിൻ്റെ ഗേറ്റ് തുറന്നു കൊടുക്കുകയും ചെയ്തു. ഈ വേറെ ഗ്രീക്കിലെ സൈനികർക്ക് ഗേറ്റ് തുറന്നു കൊടുക്കുകയും പിന്നീട് ഗ്രീക്ക് സൈന്യം ആക്രമിച്ച് ട്രോയെ നശിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്ത ഒരു കഥ തന്നെയാണ്. കാരണം ഇപ്പം നമ്മൾ ഈ ട്രോജൻ ഹോസസ് എന്ന് ചില വൈറസിനെ ട്രോജൻ എന്ന് വിളിക്കും. അതായത് ഒരു ഹാമും ഇല്ലാതെ ഉള്ളിൽ വന്ന് കമ്പ്യൂട്ടറിൻ്റെ ഉള്ളിൽ വന്ന് അത് കമ്പ്യൂട്ടർ മൊത്തം നശിപ്പിക്കുന്നതിനെയാണ് ട്രോജൻ ഹോസസ് എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് ഈ ഹോമറുടെ പ്രധാനപ്പെട്ട വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഹോമറിൻ്റെ വർക്കുകൾ, അതായത് ഇലിയഡും ഒഡീസി ആയാലും ഈ ട്രോജൻ ഹോസ് ആയാലും ഈ മോഡേൺ ലിറ്ററേച്ചറിനെയും മോഡേൺ ആയിട്ടുള്ള എല്ലാ പോയത്തിനെയും, ഈ ഇലിയഡും ഒഡീസിയും പോയം ഉണ്ടോ, അപ്പോൾ ഈ പോയത്തിനൊക്കെ കൃത്യമായി ഇൻഫ്ലുവൻസ് ചെയ്തു എന്നുള്ളതാണ്.
അപ്പോ താങ്ക് യു. ആൻഡ് അപ്പോൾ ഞാൻ ഫേസ്ബുക്കിലുണ്ട്, ഇൻസ്റ്റാഗ്രാമിലുണ്ട്, ട്വിറ്ററിലുണ്ട്. അപ്പോൾ എല്ലാവർക്കും നിങ്ങൾ ഫോളോ ചെയ്യാം, അതിൻ്റെ ലിങ്ക് താഴെ ഉണ്ട്. അപ്പോൾ താങ്ക് യു, ഹാവ് എ നൈസ് ഡേ, ആസ് ഓൾവേസ് പീസ്.